അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ, എല്ലാവരും വർത്താനങ്ങളൊക്കെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചാണ്. നമുക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ടേ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കണത് നമ്മളെ ഉച്ച മുതൽ വൈകുന്നേരമല്ല കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കിയും. ചോറ് അടുപ്പത്ത് വയ്ക്കണേ, ഇറച്ചി വെക്കാനും മാണ്ടിങ്ങാണ്ടേ മൺകുടുക്കിയിൽ ഇറച്ചിയൊക്കെ വെച്ചുകൊണ്ടേക്ക് പാകത്തിന് ഇങ്ങനെ വെള്ളം പാരുകയാണ്. പിന്നെ മോര് കാച്ചൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, അപ്പോൾ അതിനെ ലാസ്റ്റ് ആക്കിയേക്കാണ്. അപ്പോൾ എണ്ണയാളെ കണ്ടില്ല നിങ്ങൾ ഉറ്റണ് കുടുക്കൻ്റെ മൂട്ടിൽ ഇങ്ങനെ ഉറ്റണുണ്ട്. നമ്മൾ ഇത് കിട്ടിയാൽ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കാൻ വേണ്ടിങ്ങാണ്ട് ഇതെടുത്തുങ്ങാണ്ട് നമ്മളിങ്ങനെ ചതച്ചുങ്ങാണ്ട് എൻ്റെ കാലുമക്ക് ഇങ്ങനെ വെള്ളം ഉറ്റുണ്ട്. അപ്പോൾ എന്താ അത് സംഭവം എന്നുള്ളത് എവിടുന്ന് നോക്കിയിട്ട് കാണില്ല. എൻ്റെ വിചാരം ഇറച്ചി കഴുകിയ വെള്ളമാണെന്നാണ്. അപ്പം ഞാനതാണ് പൊന്തിച്ച്. അപ്പം മക്കളെ, കുടുക്കം ഇങ്ങോട്ട് പൊട്ടിയപ്പോഴേ നിങ്ങളോട് പറയുകയാണെങ്കിൽ വല്ലാത്തൊരു സങ്കടം കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് പൊട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലേ, ഇത് ഉപയോഗിച്ചാതെ അത് അന്നുണ്ട് കുടിരിക്കലിൻ്റെ ആദിയിൽ ഉമ്മ മയക്കിങ്ങാണ്ട് അങ്ങനെ കൊടുന്നേനി. അത് അവിടെ അങ്ങനെ തന്നെ റേക്കുമ്മലും വെച്ചുങ്ങാണ്ട് പിന്നെ അയക്ക് ഈ ഇറച്ചി വെക്കാനാണ് എടുക്കണത്. വേറെ എന്തെങ്കിലും വെച്ചിട്ടില്ല, ഒരു പൊറുതിയേട്. എന്നിട്ട് പണി എടുത്തിട്ട് നീങ്ങില്ല. ഞാൻ അപ്പോൾ വീഡിയോ ഓഫാക്കി അവിടെ ഫോൺ വെച്ചുങ്ങാണ്ട് കുറച്ച് നേരം അവിടെ കുത്തുന്ന്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ചോറൊക്കെ ഊറ്റിക്കണേ, ഇറച്ചി തീം വെച്ചും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അടുപ്പുറത്ത് അടുപ്പിൽ ആ കുടുക്ക തീമിച്ചത് നമുക്ക് മോരച്ചാനാണ് കേട്ടോ. ഇമ്മാനോട് പാടൊക്കെ ഇങ്ങോട്ടാണ് വരാൻ പറഞ്ഞിരിക്കണേ. നമ്മൾ ഞായറാഴ്ച നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയേക്കാരം. പിന്നെ ഞായറാഴ്ച ഒന്നില്ലെങ്കിൽ അവിടേക്കാരം അല്ലെങ്കിൽ ഇവിടേക്കാരം ഏതെങ്കിലുമൊക്കെ ഇവിടത്തേക്കാരം ഞായറാഴ്ച നമ്മൾ കൂടുക. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ്. അപ്പോൾ ഇറച്ചി വരട്ടും മോരാച്ചും ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നല്ല തീരൊക്കെയാണ്. അപ്പോഴല്ല ഇപ്പോൾ കുടുക്ക പൊട്ടിയത്. അപ്പോൾ അതിന് ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ മോര് കാഴ്ചപ്പോൾ 2 മണി ആയിക്കണം. നിങ്ങളോട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇടങ്ങേറം വന്നാൽ പിന്നെ നമുക്ക് പണിയെടുത്താൽ മുറുകൂലല്ലോ. അപ്പോൾ ഏതായാലും മോര് അച്ചാനും വേണ്ടി കുടുക്ക വെച്ചിരിക്കണം. അപ്പോൾ അങ്ങോട്ടൊരു ഫോൺ വെക്കാനൊരു പേടിയുണ്ട് കേട്ടോ. കാരണം 2 അടുപ്പത്ത് നിന്ന് തിരിച്ച് കത്തുകയാണ്. അപ്പോൾ ഫോണിൻ്റെ ക്യാമറക്ക് എന്തെങ്കിലും പറ്റുമോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വെച്ചിരിക്കണത്. പിന്നെ മോര് കാച്ചണ ഒരുവിധം കൂട്ടുകാർക്കൊക്കെ അറിയും ചെജ്ജോലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുടുക്കയ്ക്ക് കുറച്ച് വെള്ളം പറഞ്ഞിന്, അത് ഇങ്ങനെ ചൂടായിക്കണിട്ട്. അപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഉപ്പും പാകത്തിന് ഉപ്പും പിന്നെ ഒരു പച്ചമുളകും കീറിയിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഞാൻ അതാണ് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അരച്ച് പാരാൻ തേങ്ങയൊക്കെ ശരിയാക്കി എടുക്കാം. അങ്ങനെ തേങ്ങ ചെണ്ടലാണ് കഴിഞ്ഞിക്കണം. ഇനി ഇത് തൈര് പറഞ്ഞാണ്ടേ നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ ഇയാളെ ഈ ഒരു സമയത്ത് നമ്മൾ നല്ല ജീരകം ഒതുക്കി കൂടെ ഇടണം കേട്ടോ. ഞാൻ ആ നല്ല ജീരകം ഇടാൻ മറന്നിക്കണേ. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ടുകൊണ്ടാണ് നമുക്ക് ഇത് അരക്കേണ്ടത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടിക്കണേ, നല്ല ജീരകം ഇടാൻ മറന്ന്. പിന്നെ കാട്ടിയറിയങ്ങൾ പുളി കുറവേനി ചാറ്റിൽ. അപ്പോൾ ഞാൻ വേഗം ഇതിലേക്ക് ഈ മിക്സി ജാർക്ക് തന്നെ കുറച്ച് തൈര് ഇങ്ങോട്ട് പറഞ്ഞാണ്ടേ കുറച്ച് 2 സ്പൂൺ നല്ല ജീരകം കൊണ്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തേക്കാണ്. ഇന്ന് ഞാൻ നേരത്തെ പണി ഒരുക്കിങ്ങാണ്ട് വേഗം തിരുമ്പി കുളിച്ചെന്നൊക്കെ കരുതിയ ദിവസേനി. വേഗം തന്നെ പണിയാളൊക്കെ വേഗം എടുക്കട്ടെ. തുടക്കലൊക്കെ കഴിഞ്ഞിന് അടുക്കള തന്നെ ഉള്ളേനി. പക്ഷേ ഞങ്ങളോട് പറയുകയാണെങ്കിൽ എപ്പോഴാണ് കുടുക്ക പൊട്ടിച്ചാടലും വെള്ളാകലും പിന്നെ അവിടെ ആകപ്പാടെ മനസ്സൊക്കെ ഒരു പൊതിയേടായി. ഏതായാലും തേങ്ങാക്കലം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. അപ്പം നമുക്ക് അതാണ് പാരയ്ക്ക്. അങ്ങനെ ഇറച്ചി വറ്റും മോരാച്ചും പപ്പടം പോച്ചൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ആളെ ഇനി ചോറ് കഴിച്ചാൻ കുത്തിർക്കാണ്. അനൂറിനും കണ്ടില്ല നിങ്ങൾ, അനൂനൊരു മാങ്ങ കണ്ടം കിട്ടിക്കണ്. അയിമ കടിച്ചു തൂങ്ങന്നെയാണ് പണി. ഇപ്പോൾ വന്നിക്കണേ, ഇപ്പോൾ ചോറ് കഴിച്ചാൻ കുത്തിർന്നിക്കണേ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നമ്മൾ നല്ല ഉസാറ് ജയരിൻ്റെ ചോറുണ്ട്. അതേപോലെ തന്നെ അതിക്ക് നല്ല ഇറച്ചി വരട്ട് കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ഇറച്ചി വരട്ടുണ്ട്. അതേപോലെ തന്നെ മോര് കാച്ചിയതും ഉണ്ട്. അപ്പം ഞാൻ ചോറ് കഴിച്ചിട്ടിട്ട മക്കളെ.
അങ്ങനെ ചോറ് കഴിഞ്ഞേക്ക് വേഗം പാത്രമൊക്കെ മുറിച്ചൊന്നാണ് കടന്ന് നീച്ചിട്ടു. അപ്പോൾ പാത്രം മുറിയപ്പോൾ തന്നെ നമ്മൾ പച്ചരി ഇങ്ങോട്ട് വെള്ളത്തിലിട്ടീനി നെയ്യപ്പം ചൂടാന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ നിൽക്കിണ്ടല്ലോ, അപ്പോൾ അതിനും വേണ്ടിയാണ്ട് വേഗമാണ് കേക്ക് വൃത്തിയാക്കിയാണ്ടേ അതുകൊണ്ട് അരച്ച് ചൂടട്ടെ. നമ്മൾ പിന്നെ നെയ്യപ്പത്തിന് ഇങ്ങനെ കൂട്ടി വെക്കൊന്നുമില്ല കേട്ടോ, അരക്ക ചൂടുക. അങ്ങനെ കേക്ക് വൃത്തിയാക്കി അരി ഞാൻ ജാർക്ക് ഇട്ട് കൊടുത്തിക്കണ്. കുറച്ചൊക്കെ ഒരു വെള്ളം പാർന്നിക്കണം കേട്ടോ, എന്നിട്ടുണ്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ തന്നെ അരച്ചുള്ളതുകൊണ്ട്, നല്ലോണം വെള്ളത്തിലല്ല, നമ്മൾ അപ്പം ഒന്ന് അരക്കണ മാതിരി നല്ല വെള്ളം പാർന്ന് അരക്കരുത്. കുറച്ചൊരു മുറുക്കത്ത് തന്നെ വേണം, ദോശൻ്റെ ആ ഒരു അയവിൽ. അപ്പോൾ അതിക്ക് നമുക്ക് ഗോതമ്പപ്പൊടി ഇടണം, അപ്പം നമുക്ക് അതുകൊണ്ട് കുറുക്കത്തിലായി കിട്ടിക്കോളും. അപ്പോൾ നല്ലോണം അങ്ങോട്ടുണ്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ നെയ്യപ്പത്തിന് അരക്കുമ്പോൾ നമ്മൾ ഒന്നാമത്തത് ശ്രദ്ധിക്കേണ്ടത് നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കി അരക്കരുത് കേട്ടോ, കുറച്ചൊരു തരിങ്ങനെ വേണം. അപ്പോൾ നെയ്യപ്പം നല്ലൊരു രസത്തിലും അതിൻ്റെ ആ ഒരു വൃത്തിയിലും കിട്ടുള്ളൂ. ഇനി ചക്കര അങ്ങോട്ട് കുത്തിപ്പൊട്ടിച്ചുങ്ങാണ്ടേ ഇട്ടുങ്ങാണ്ട് ബാക്കിയുള്ള അരി കൂടെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുക്കട്ടെ. നമ്മൾ നെയ്യപ്പത്തിന് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊരു കയ്യിൽ ചോറ് ഇട്ടുകൊണ്ടേക്ക്. ഇനി നല്ലോണം ഉണ്ട് അരക്കട്ടെ. അങ്ങനെ ആ അരച്ചത് വയ്ക്കും അങ്ങോട്ട് പാർന്ന് കൊടുത്തുക്കണേ. ഇനി നമ്മൾ മാവ് നല്ല അയവുണ്ട്, അപ്പം നമുക്ക് അതിക്ക് കുറച്ച് ഗോതമ്പപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാളെ ഗോതമ്പപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ടിക്കണ്. ഗോതമ്പപ്പൊടി ഇട്ട വീഡിയോ നമ്മളെ കജിൽ നിന്നാണ് മിസ്സായിക്കണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു പാകമാണ് ഇതിന് വേണ്ടത്, ദോശമാവിൻ്റെ അതേ പാകം, ആ ഒരു അളവ് നോക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മളിതൊക്കെ റെഡി ആക്കണേ. നമ്മളെ കജിൽ ആ വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് ആക്കി കൊടുത്താൽ കട്ടാളൊക്കെ വേഗം ഇങ്ങോട്ട് ഓടിയിട്ടോ. ഇതിപ്പോൾ അതില്ല, അപ്പോൾ കട്ടാൾ ഇനി കുറച്ച് നേരം വെച്ചാൽ അത് തന്നെ താനണ്ട് ഉടഞ്ഞോളും. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടിയത്. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ നമ്മൾ നെയ്യപ്പം ചൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പാകമാണ്. മൂന്നാമത്തെ ഇനി അത് പാരുമ്പല്ലതാണ്. അപ്പം മധുരമൊക്കെ ഉണ്ടാവും, ആ ടൈമിലൊക്കെ ഒന്ന് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ അതിനനുസരിച്ചൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തുള്ളൂണ്ട്. അങ്ങനെ പിന്നെ മാവ് കുറച്ചേരം നിൽക്കട്ടെ എന്നൊന്നും പറയാനില്ല, വേഗം ആയേക്ക് വേഗം ഇങ്ങോട്ട് ചട്ടി തീമച്ചിക്കണം. ഞാൻ ചൂടൽ തുടങ്ങട്ടെ. എണ്ണ ചൂടായപ്പോൾ നമ്മൾ തീക്കണ പാർന്ന്. അപ്പം എന്തൊരു സാധനം ഫസ്റ്റിൽ ഉണ്ടാക്കുമ്പോഴാണ് കേടരുമല്ലോ അല്ലേ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ആദ്യത്തെ ഉണ്ടാക്കണ പുളിയർപ്പും കൂടായി, ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ ശരിയാകുകയും. ഞാനും മക്കളെ കയ്യിലെടുക്കാനാണ് പോയപ്പോൾ തന്നെ നമ്മളെ പാലം അങ്ങോട്ട് തിളച്ചിന്തി. കയ്യിൽ താഴത്ത് കുടിച്ച് ആണ് പാർന്ന് കഴിഞ്ഞിട്ടേ പൊന്തിച്ചാൻ പാടുള്ളൂ. കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മളെ രണ്ടാമത്തെ നല്ല ഉസാറായിട്ടാണ് പൊന്തി വന്നിക്കണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമ്മളെ നെയ്യപ്പൊക്കെ നല്ല ഉസാറായിട്ട് ചൂടലൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ കണ്ടില്ല ഞങ്ങൾ, നല്ല മഴയാണ്. അപ്പം ഞാൻ ചായ കുടിച്ചട്ടെ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് അടിച്ചാനും നിങ്ങൾ ആരും മറക്കല്ലിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.